കൊടിയത്തൂർ പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട രണ്ട് റോഡുകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. കൂളിമാട് എരഞ്ഞിമാവ് റോഡിനോടും കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിനോടുമുള്ള അവഗണനയ്ക്കെതിരെ ഓഗസ്റ്റ് 16 ചുള്ളിക്കാപ്പറമ്പിൽ നടക്കുന്ന ജനകീയ സമരം ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോഡ് നവീകരണത്തിന്റെ പേരിൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നതായി ആരോപിച്ചാണ് മുസ്ലിം ലീഗും പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. കൊടിയത്തൂർ ചെറുവാടി റോഡ്, കൂളിമാട് എരഞ്ഞിമാവ് റോഡ് എന്നീ റോഡുകളോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെയാണ് പ്രതിഷേധം ഉയർത്തുന്നത്. ജൽജീവൻ മിഷന്റെ പുതിയ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവർത്തികൾ മൂലം കൂളിമാട് എരഞ്ഞിമാവ് റോഡ് വെട്ടിപ്പൊളിച്ച അവസ്ഥയാണ്. നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നതിനിടയിൽ റോഡ് വികസനത്തിന് സ്ഥലം വിട്ടുകിട്ടാത്തതിന്റെ പേരിലും എസ്റ്റിമേറ്റ് തുക മതിയാകാത്തതിന്റെ പേരിലും പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ റോഡ് നിർമ്മാണവും പൈപ്പിടലും പ്രവൃത്തിയും പാതിവഴിയിൽ ഉപേക്ഷിച്ച അവസ്ഥയാണെന്നും മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. നാട്ടുകാർക്ക് ഇരു റോഡുകളിലൂടെയുമുള്ള കാൽനടയാത്ര പോലും ദുസ്സഹമായ അവസ്ഥയാണ്. കൊടിയത്തൂർ വില്ലേജ് ഓഫീസ്, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കുടുംബാരോഗ്യ കേന്ദ്രം, പാലിയേറ്റീവ് സെന്റർ, നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളിലേക്ക് എത്താൻ പ്രദേശത്തെ കുട്ടികളും പൊതുജനങ്ങളും ആശ്രയിക്കുന്നത് ഈ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളിലൂടെയാണ്. സ്ഥലം MLA യുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും അനാസ്ഥയ്ക്കെതിരെ പലതവണ പരാതി നൽകിയിട്ടും റോഡ് നിർമ്മാണവും പൈപ്പ് സ്ഥാപിക്കലും നിശ്ചലാവസ്ഥയിലാണെന്നും മുസ്ലിം ലീഗ് ആരോപിച്ചു. താൽക്കാലിക നടപടി പോലും ചെയ്യാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും മുസ്ലിം ലീഗ് ആരോപിച്ചു. ഇത്തരത്തിൽ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നടപടിയിൽ നിന്ന് അധികാരികൾ പിന്മാറണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചുള്ളിക്കാപ്പറമ്പിൽ ജനകീയ സമരവും സംഘടിപ്പിക്കുന്നു. കൊടിയത്തൂർ പഞ്ചായത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് റോഡുകളാണ് കൊടിയത്തൂർ ചെറുവാടി കവിളിട റോഡും കൂളിമാട് ചുള്ളിക്കാപ്പറമ്പ് എരഞ്ഞിമാവ് റോഡും. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഒരു വേനൽക്കാലവും ഒരു മഴക്കാലവും കഴിഞ്ഞു പോവുകയാണ്. അതിൻ്റെ തുടങ്ങിവെച്ച പണി ഇന്ന് വരെ പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 1.5 വർഷത്തിനിടയ്ക്ക് എല്ലാ പാർട്ടിക്കാരും മുസ്ലിം ലീഗ് ഉൾപ്പെടെ അവിടെ പല സമര പരിപാടികൾ നടത്തിയെങ്കിലും അതിനെ മുഖവിലക്കെടുക്കാൻ ഭരണ സംവിധാനമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ബന്ധമോ ഇന്നുവരെ തയ്യാറായിരുന്നില്ല. അടുത്ത 16-ാം തീയതി സഞ്ചാര സ്വാതന്ത്ര്യം ലഭ്യമാവാൻ വേണ്ടി 16-ന് വൈകിട്ട് ചുള്ളിക്കാപ്പറമ്പിൽ ജനകീയ സമരം നടത്തുകയാണ്. തുടർന്ന് അതിൻ്റെ നോട്ടീസ് ക്യാമ്പയിൻ വീടുകളിൽ കയറി നടത്താനും 1 മാസത്തിനകം അല്ലെങ്കിൽ വ്യക്തമായ സമയബന്ധിതമായി പണി പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ ഹർത്താൽ ഉൾപ്പെടെയുള്ള ബഹിഷ്കരണ സമരവുമായി മുസ്ലിം ലീഗ് മുമ്പോട്ട് പോകും. മുക്കത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് NK അഷ്റഫ്, ജനറൽ സെക്രട്ടറി മജീദ് മൂലത്ത്, വൈസ് പ്രസിഡന്റ് CP അസീസ്, സെക്രട്ടറി N ജമാൽ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, മുക്കം.